ലേശം മീൻ പൊരിക്കാനുള്ള മസാല ഉണ്ടാക്കിക്കോ. അപ്പോഴേ ചിലർക്കെങ്കിലും ഇങ്ങനെ ഒരു ധാരണ ഉണ്ടാവും, ഈ നട്ടപ്പൊരു വെയിലും കൊണ്ട് നിങ്ങൾ എന്തിനാണ് ഈ മീൻ പിടിക്കാൻ നടക്കണേന്ന്. എന്നാൽ നിങ്ങൾക്ക് അറിയാത്തൊരു കേസുണ്ട്. ഈ വെയിലും കൊണ്ട് ഈ മീൻ പിടുത്തം അങ്ങോട്ട് ആസ്വദിച്ചിട്ട് അവസാനം മീനൊക്കെ കിട്ടി അതിനെ വീട്ടിൽ കൊണ്ടുവന്നിട്ടേ ആ സ്പോട്ടിൽ തന്നെ അതിനെ മുറിച്ച് കഴുകി വൃത്തിയാക്കി ഇതുപോലെ മസാലയൊക്കെ ആയിട്ട് പുരട്ടിയിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ട് കാത്തിക്കുക. അപ്പം നമ്മളെ വയറ് വിശന്നിക്കായിരിക്കും കേട്ടോ. അതിനുശേഷം അതിനെടുത്ത് ആ ചീഞ്ചട്ടിലേക്കാണ് ഇട്ടിട്ടെ തിരിച്ചും മറിച്ചിട്ടാണ്ട് വേവിച്ചിട്ട് ആ ചൂടോട് കൂടിയിട്ട് പ്ലേറ്റിൽ കുറച്ച് പച്ചട്ടാണ്ട് വിളമ്പിയിട്ട് അതിൻ്റെ മേലേക്കാണ്ട് തട്ടുക. എന്നിട്ട് ആ ചൂടുള്ള അതിൻ്റെ മേലുണ്ടാണ് ആ മെഴുക്കും കാര്യങ്ങളൊക്കെ കൂടി കണ്ട് കൂട്ടിയിട്ട് ആ പച്ച വെച്ചിട്ട് ഒന്നാണ്ട് ഉരുട്ടുക. അപ്പോൾ അതിൻ്റെ കളർ നടും മാറി വരും. എന്നിട്ട് അതൊരു ഉരുളയാക്കിയിട്ട് വായിലേക്ക് കണ്ട് വെക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ട്. അതറിയണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ വെയിലുള്ളേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങാടിയിൽ നിന്ന് ഐസിട്ട മീൻ വാങ്ങി തിന്ന് തന്നെ നടക്കുകയുള്ളൂ. അപ്പം ശരി, അടുത്ത വീഡിയോ കാണാം. ബൈ.